മുത്തങ്ങ സമരം നയിച്ച ജാനുവൊക്കെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പോലുള്ള കാലഘട്ടത്തിൽ നായാട്ട് പോലുള്ള സിനിമകൾ അനിവാര്യമാണ്. ഹായ്, ബെസ്റ്റ് ആക്ടർ, എ ബി സി ഡി, ചാർലി തുടങ്ങിയ സിനിമകൾക്ക് ശേഷം മാർട്ടിൻ പ്രക്കാട്ട് നായാട്ട് എന്ന സിനിമയുമായി എത്തിയിരിക്കുകയാണ്. അവതരിപ്പിക്കുന്നത് ശ്രീജിത്ത്, വയനാട്. സിനിമ തിയേറ്ററിൽ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും സാധിച്ചില്ല. എങ്കിൽ നെറ്റ്ഫ്ലിക്സിൽ കണ്ടതിന് ശേഷം ഒരു തിയേറ്റർ അനുഭവം മിസ്സാക്കിയതിൻ്റെ വിഷമം തോന്നുകയും ചെയ്തു. സിനിമ ഏത് ജോണറിലാണ് അതിൻ്റെ നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ചത് എന്നറിയില്ലെങ്കിലും ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ എന്നുള്ളൊരു ജോണറിലാണ് സിനിമ കാണാൻ എനിക്ക് ഇഷ്ടം. സിനിമയുടെ പ്രമേയം രാഷ്ട്രീയമാണ്. വേട്ടക്കാരൻ്റെയും ഇരയുടെയും രാഷ്ട്രീയം. സിനിമയുമായി ബന്ധപ്പെട്ട് ആദ്യം കണ്ടത് വേടൻ്റെ ഒരു പാട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചതിൽ നിന്നും നേരെ വിപരീതമായാണ് സിനിമയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സിനിമയോട് വിയോജിപ്പുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് സിനിമയിൽ വിയോജിപ്പുള്ളത്. മറ്റ് 98 കാര്യങ്ങളും, ഇപ്പം 100 പറയുകയാണെങ്കിലാണ് ഞാൻ പറയുന്നത് കേട്ടോ, 98 കാര്യങ്ങളും സിനിമയിൽ നന്നായി തന്നെ ചെയ്തു എന്നാണ് അഭിപ്രായം. ഷാഹി കബീറിൻ്റെ കെട്ടുറപ്പുള്ള തിരക്കഥയ്ക്ക് ഒട്ടും കോട്ടം തട്ടാതെയുള്ള മാർട്ടിൻ പ്രക്കാട്ടിൻ്റെ സംവിധാന മികവ് സിനിമയിൽ ഉടനീളം കാണാം. ഇപ്പോൾ നമ്മൾ മുമ്പ് പൊളിറ്റിക്കൽ ത്രില്ലർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഷാജി കൈലാസിൻ്റെയും രഞ്ജി പണിക്കറിൻ്റെയൊക്കെ തീ പാർന്ന ഡയലോഗിലൂടെ അനീതിക്കെതിരെ ബോംബിട്ട് സ്ലോ മോഷനിൽ നടന്നു പോകുന്ന നായകനൊക്കെയാണ് കണ്ടതെങ്കിൽ, ഇവിടെ സെമി റിയലിസ്റ്റിക്കായിട്ട് യഥാർത്ഥ രീതിയിൽ സിനിമ കഥ പറഞ്ഞ് വെക്കുകയാണ്. അതായത് ഒരു നായകത്വം പറയാൻ പറ്റുന്ന കഥാപാത്രങ്ങളൊക്കെ സമൂഹത്തിൽ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിൽ ആണ് മാർട്ടിൻ ഇവിടെ കഥ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ സിനിമയുടെ കഥ പറച്ചിലോ അല്ലെങ്കിൽ റിവ്യൂ പോലെയോ അല്ലാതെ ചെയ്യുന്നതുകൊണ്ട് എന്തായാലും സ്പോയിലർ ഉണ്ടാകും. കാണാത്തവർ ഇവിടെ വെച്ച് നിർത്തിയിട്ട് കണ്ടതിന് ശേഷം മാത്രം കാണുക, കണ്ടവർക്ക് തുടരാം. ഷാജിക്കല സിനിമകളിലെ പോലീസ് സ്റ്റേഷൻ പരിസരങ്ങളൊക്കെ തച്ചുടച്ച ഒരു രീതിയായിരുന്നു അബ്രീഷായിൻ്റെ ആക്ഷൻ ഹീറോ ബിജു. അപ്പോൾ അബ്രീഷൻ്റെ ചങ്കായ മാർട്ടിൻ പ്രക്കാട്ടും ഇത്തവണ പോലീസ് സ്റ്റേഷനും പോലീസ് കഥാപാത്രങ്ങളിലെ പോലീസ് കഥകളും കൊണ്ടൊക്കെയാണ് വരുന്നത്. എങ്കിൽ പോലീസിനുള്ളിലെ പോലീസ് വേട്ടയാണ് സിനിമയുടെ പ്രമേയം. ഇതുവരെ മലയാളത്തിലൊന്നും അങ്ങനെയൊരു പ്രമേയം പരീക്ഷിച്ച് കണ്ടിട്ടില്ല. അങ്ങനൊരു പുത്തൻ പ്രമേയമായിട്ട് തോന്നി നായാട്ട്. സിയമായി വന്ന ജാഫറടിക്ക് ജോജുവിൻ്റെ മണിയൻ എന്ന കഥാപാത്രം, അതേപോലെ നിമിഷ സജയൻ, IPS ഓഫീസറായിട്ട് വരുന്ന യമ എന്നിവരുടെ പ്രകടനം മികച്ചതായി തോന്നി. സംഭാഷണങ്ങൾ അധികമില്ലെങ്കിലും സംസാരിക്കുന്ന മനസ്സുമായി അതുപോലെ മനസ്സിനെ പ്രകടമാക്കുന്ന കണ്ണുകളിലൂടെ അഭിനയമൊക്കെ ആയിട്ട് നിമിഷയാണ് ഫസ്റ്റ് നന്നായ കഥാപാത്രം എന്ന് തോന്നുന്നത്. പിന്നീട് കുറച്ച് നമ്മുടെ CM, അതായത് പിണറായി വിജയൻ്റെ മാനറസങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു CM ജാഫറടിക്കും നന്നായി ചെയ്തതായി തോന്നി. ജാഫറിൻ്റെ CM പിണറായി വിജയൻ്റെ മാനറസങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും മാർട്ടിൻ പക്ഷേ കൃത്യമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം UDP എന്ന് പറഞ്ഞൊരു പാർട്ടിയാണ് കാണിക്കുന്നത്, അതിനെതിരായി വരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് കൊടിയൊക്കെ കാണിക്കുന്നതുകൊണ്ട് അങ്ങനെ പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ UDPയിലൊരു യുവജന സംഘടനയായിട്ടുള്ള ആളുകളെ കാണിക്കുമ്പോൾ അവർ കാവ്യം കൊണ്ടുകൊടുത്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കക്ഷി രാഷ്ട്രീയങ്ങളെയും കൂടെ ചേർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രത്യേക പക്ഷം ചേരാതെ രാഷ്ട്രീയ പാർട്ടികളെ കാണിച്ചതും മാർട്ടിൻ്റെ മികവായി അനുഭവപ്പെടുന്നുണ്ട്. നേരത്തെ പറഞ്ഞ വിയോജിപ്പിൽ ഒന്ന്, കുനിഞ്ഞു നിൽക്കുന്ന കാലമൊക്കെ പോയി എന്നൊരു ദളിതനെ കൊണ്ട് പറയിപ്പിക്കുന്നത്, അതൊരു പോസിറ്റീവായിട്ടുള്ള സാധനത്തിനെ നെഗറ്റീവായിട്ടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി മണിയൻ പോലീസിനെ കൊണ്ട് ദളിതനായ ഞാനടക്കം പെടുമട എന്നൊരു സംഭാഷണം കുത്തിച്ചേർക്കി വേണ്ടി വന്ന ഒരു ഗതികേട് ആണ് ഒരു വിയോജിപ്പായിട്ട് തോന്നുന്നത്. മറ്റൊന്ന് രാഷ്ട്രീയക്കാരൻ്റെ പാവയാണ് പോലീസ് എന്ന് പണ്ട് തൊട്ടേ പറഞ്ഞു വരുന്നൊരു കാര്യത്തെ ഇവിടെയും കാണിച്ചപ്പോൾ പോലീസിനിടയിലുള്ള ക്രിമിനലുകളെ കാണിക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനൊരു പോലീസിൻ്റെ വെള്ളപൂശൽ നടന്നതായിട്ടും തോന്നി. കുറച്ചുകൂടെ വിയോജിപ്പായിട്ട് പറയുകയാണെങ്കിൽ മണിയൻ പോലീസിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി, അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ബാക്ക് സ്റ്റോറി അത്ര ഡെപ്ത് ഉള്ളതായിട്ടും തോന്നിയില്ല. സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നന്നായിട്ടുണ്ട്, നമ്മളെ പിടിച്ചിരുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. അതുപോലെ ദൃശ്യഭാഗങ്ങളിൽ പന്നിയെ തുരത്തി ഓടിക്കുന്ന നാട്ടുകാർ വരുന്നത് ഒരു പോലീസ് പ്രതീതി ഉണ്ടാക്കിയ ആ ഭാഗം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ചുമരിൽ തുപ്പിയിട്ട് അത് മായച്ചു കളയാൻ വേണ്ടി ആ ചവിട്ടി തേക്കുന്ന ആ ഭാഗങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നായാട്ടിലെ ഏറ്റവും നല്ല ഭാഗം ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മുമ്പുള്ള വീഡിയോയിലൊക്കെ മത സംഘടനകളെ, മത പൗരോഹത്തെക്കുറിച്ചൊക്കെ വിമർശിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം സംസാരിക്കണം, രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലുള്ള മറ്റൊരു കാര്യം സംസാരിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു കാര്യം സംസാരിക്കാനുള്ള ഒരു അവസരമാണ് നായാട്ട് തന്നതും. മതം പോലെ തന്നെ എതിർക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ് നിലവിലെ രാഷ്ട്രീയ പാർട്ടികൾ. ഒരു സെക്യുലർ മതത്തിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളെ വെല്ലുന്ന തരത്തിലാണ് ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ പോക്ക്.
അവിടെ വ്യക്തി ആരാധനയുണ്ട്, ബിംബവൽക്കരണമുണ്ട്. ഇപ്പം BJP അല്ലെങ്കിൽ LDF എന്നൊക്കെ പറയുന്നതിന് പകരം മോദി ഗവൺമെൻറ്, പിണറായി സർക്കാർ, ദീദി ഗവൺമെൻറ് എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ ആരാധിക്കുന്ന രീതി, ഇവരുടെയൊക്കെ ഫോട്ടോ വെച്ച് പൂജിക്കുന്നില്ലെന്നേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള വ്യക്തി ആരാധനയിലൂടെയും അല്ലെങ്കിൽ വ്യക്തിയാധിഷ്ഠിതങ്ങളിലൂടെയും ആയിട്ടുള്ള ഒരു മൂല്യങ്ങളിലൂടെയാണ്, അല്ലെ, രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ആശയവാദങ്ങളിലൂടെ അല്ല ഇപ്പോഴുള്ള രാഷ്ട്രീയ പാർട്ടി പോകുന്നത് എന്ന് പറയേണ്ടി വരും. മതം മാറി വിവാഹം കഴിക്കുന്നവന് കൊലക്കത്തി എന്ന് പറയുമ്പോൾ പാർട്ടി മാറിപ്പോകുന്നവനെയും ആ കൊലക്കത്തി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ വലിയ നേതാക്കന്മാർ കാലുമാറുന്ന പോലെയല്ല, ചെറിയ അല്ലെ വലിയ സ്ഥാനങ്ങളൊന്നുമില്ലാത്ത അണികൾ ഒരു പാർട്ടി വിട്ടു പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അങ്ങനെയല്ല എന്ന് നമുക്ക് അറിയാം. അതുപോലെ മതം ഇത്രമേൽ വഷളാകാൻ കാരണം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളാണ്. ഇപ്പോൾ പണക്കാരൻ, പാവപ്പെട്ടവൻ, ദളിതൻ, സവർണൻ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നീ വിഭാഗങ്ങളുടെ വിഭാഗീയത ഒരു വിഘടന രാഷ്ട്രീയത്തിൻ്റെ ആവശ്യവും കൂടിയാണ്. മതത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു ആശയവാദത്തിലേക്ക് ഒരാൾ കടന്നു വരുന്ന, ആശയവാദ പാർട്ടിയിലേക്കൊക്കെ കടന്നു വരുമ്പോൾ ഒന്ന് ജന്മന അടിച്ചേൽപ്പിക്കപ്പെടുന്നതാണ്, മറ്റേത് തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഒരാൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യേകത എങ്കിലും ആ സ്വാതന്ത്ര്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് പ്രശ്നം. ഈ ഒരെണ്ണം തിരഞ്ഞെടുക്കാൻ കഴിയും, പക്ഷേ ഈ തിരഞ്ഞെടുത്ത രാഷ്ട്രീയ പാർട്ടിയിൽ എന്തെങ്കിലും അപജയം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റേത് നല്ലതാണെന്ന് തോന്നുമ്പോൾ നമുക്കിവിടുന്ന് മാറി മറ്റേത് സ്വീകരിക്കാനോ അല്ലെങ്കിൽ ഒരു ബദൽ രാഷ്ട്രീയം ഉണ്ടാക്കാനോ ഉള്ള സ്വാതന്ത്ര്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട വസ്തുതയാണ്. അങ്ങനെ ഒരു ചിന്തയ്ക്ക് വഴിമരുന്നിട്ടുകൊണ്ടാണ് നായാട്ട് അവസാനിക്കുന്നത്. സിനിമ അവസാനം ട്രാജഡിയാണെന്ന് തോന്നുമെങ്കിലും ഹാപ്പി എൻഡിംഗ് ആണ്. നിലപാടിൻ്റെ രാഷ്ട്രീയമാണ് സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അത് ഹാപ്പി എൻഡിംഗ് ആണെന്ന് പറയാം. അപ്പോൾ ചെറിയ തെറ്റിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോവുകയും കാട്ടുകള്ളന്മാർ ഇവിടെ ഭരിക്കുക എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഒരു സിനിമയിലൂടെ അത് വ്യക്തമാക്കി തന്ന സിനിമയാണ് നായാട്ട്. അത് കൃത്യമായി സത്യസന്ധമായി ഒരു സെമി റിയലിസ്റ്റിക് രീതിയിൽ തന്നെ മാർട്ടിനെടുത്തിട്ടുണ്ട്. മുത്തങ്ങ സമരം നയിച്ച ജാനുവൊക്കെ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പോലുള്ള കാലഘട്ടത്തിൽ നായാട്ട് പോലുള്ള സിനിമകൾ അനിവാര്യമാണ്. അതുപോലെ തിരഞ്ഞെടുപ്പ് കാലത്തിറങ്ങിയ മണ്ടേല, നായാട്ട് പോലുള്ള സിനിമകൾ കൊറോണ ഭീതിയിൽ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയും തിയേറ്ററിലൊന്നും ആരും കാണാതെ പോയതുമാണ് സങ്കടം. അപ്പോൾ ഇനിയും അങ്ങോട്ട് ഈ കൊറോണയൊക്കെ കഴിഞ്ഞ് തിയേറ്ററൊക്കെ വന്ന് ജീവിതമൊക്കെ വരുന്ന സമയത്ത് ഇനിയും ഇതുപോലുള്ള ധൈര്യമുള്ള സിനിമ മാർട്ടിനും മാർട്ടിനെ പോലുള്ള ആളുകളും ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണാം.